നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയാണ് കാരുണ്യമാണ് എപ്പോഴും. ഈ എല്ലാ കവിതകളും ജനിക്കുമ്പോഴും അതിൽ ദുഃഖത്തിൻ്റെ ഒരു നിഴൽ കൂടെ കാണും. എന്താണെന്നറിയില്ല. മനുഷ്യ സഹജമായിട്ടുള്ള ചിന്തയായിരിക്കാം, ചിലപ്പോൾ കവിയുടെ ചിന്തയായിരിക്കാം, അല്ലെങ്കിൽ മനസ്സിൽ കടന്നുകൂടുന്ന ചിന്തകളായിരിക്കാം, തൊട്ടു തലോടി പോകുന്നവയാകാം. അപ്പോൾ ഈ കാരുണ്യമാണെപ്പോഴും എന്നുള്ള കവിത ജനിക്കാൻ ഉണ്ടായതിൻ്റെ ഒരു ഹേതു ജീവിതത്തിൽ സ്നേഹിക്കണം, പരസ്പരം സ്നേഹിച്ച് ജീവിക്കണം, ഈ പ്രപഞ്ചത്തിലെ എല്ലാവരും സ്നേഹത്തോടെയും സഹകരണത്തോടെയും ജീവിക്കണം എന്ന ആഗ്രഹക്കാരനാണ് ഞാൻ. എനിക്കറിയാവുന്ന എൻ്റെ ബന്ധത്തിൽപ്പെട്ടൊരു വ്യക്തി ഒരു വർഷത്തിന് മുന്നേ മരണമടയുകയുണ്ടായി. ജീവിതത്തിൽ എല്ലാ സുഖസൗകര്യങ്ങളും, സ്വത്തും വീടും എസ്റ്റേറ്റും പണവും പദവിയും എല്ലാം നേടി മക്കളെയെല്ലാം നല്ല നിലയിൽ പഠിപ്പിച്ച് നല്ലൊരു ജീവിതവും നേടിക്കൊടുത്ത് ജീവിതത്തിൻ്റെ അന്ത്യഘട്ടത്തിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിച്ച് നിൽക്കാതെ കുടുംബത്തിനും തൻ്റെ രക്തത്തിൽ പിറന്ന മക്കൾക്കും വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുന്നതെല്ലാം ചെയ്ത് ഒടുവിൽ ഈ ഭൂവിൽ 10-76 വർഷം ജീവിച്ച് മരണത്തെ പുൽകുകയും കടന്നു പോവുകയും ചെയ്ത ആ മനുഷ്യൻ്റെ അസ്ഥികൾ ഹിന്ദു ആചാരപ്രകാരം വർക്കലയിലെ പാപനാശത്ത് കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു കുടത്തിൽ നിറച്ച ആ എല്ലിൻ കഷ്ണങ്ങൾ വളരെ പവിത്രതയോടെ താണ്ഡവമാടി വരുന്ന കടലമ്മയുടെ ദേഹത്തേക്ക്, കടലിലേക്ക് അത് ഒഴുക്കി വിടുമ്പോൾ അതൊന്ന് മുങ്ങി വീണ്ടും കരയിലേക്ക് വരുന്നു. വീണ്ടും കടൽ അതിനെ മാടി വിളിച്ച് ഉള്ളിലേക്ക് എവിടെയോ കൊണ്ടുപോകുന്നു. തീർന്നു ജീവിതത്തിൻ്റെ തിരശ്ശീല വീഴൽ. ആ മൺകുടം തിരികെ വന്ന് വീണ്ടും കടലിനുള്ളിലേക്ക് കടന്നു പോകുമ്പോൾ അറിയാതെ ഒരു ഗദ്ഗതം, അറിയാതെ കണ്ണുകൾ സജലങ്ങളായി കണ്ണുനീർ ഏറ്റിട്ട് വീണു. അവിടുന്ന് ആ മണൽപ്പരപ്പിലൂടെ മുന്നിലേക്ക് നടക്കുമ്പോൾ ഇതാണല്ലോ ഓരോരുത്തർക്കും വിധിച്ച വിധി. കാലചക്രം കറങ്ങിത്തിരിയുമ്പോൾ ആരെ ഓർമ്മിക്കുന്നു, ആരെപ്പറ്റി ചിന്തിക്കുന്നു എന്നത് മിഥ്യ പോലെ തോന്നി. ഇപ്പോൾ ജീവിക്കുന്ന കാലയളവിൽ ജീവിതം ഹൃദ്യമായി തീരാൻ സ്നേഹത്തിൻ്റെ ലാളന ഉണ്ടാവണം എന്നൊരു തോന്നൽ. അങ്ങനെയൊരു തോന്നലിൻ്റെ പിൻബലത്തോടുകൂടിയാണ് ഈ കവിതയുടെ തുടക്കം. അതിലെ ചില വരികൾ ഞാനിവിടെ ആലപിക്കാം. കാരുണ്യമില്ലാത്ത മനസ്സ് ഒരിക്കലും മനസ്സമാധാനം നേടില്ലൊരിക്കലും. കാരുണ്യമില്ലാത്ത മനസ്സൊരിക്കലും മനസ്സമാധാനം നേടില്ലൊരിക്കലും.
തന്നോടൊപ്പമുള്ളവരെ ദുഃഖത്തിൽ സാന്ത്വനിപ്പിക്കാം. തന്നോടൊപ്പമുള്ളവരെ ദുഃഖത്തിൽ സാന്ത്വനിപ്പിക്കാം. ജീവിക്കാനുള്ള പുതുവഴി തുറന്നു കൊടുക്കാനും കഴിയണമെന്നാണ് എൻ്റെ പക്ഷം. സ്നേഹത്തിൻ അളവുകോൽ കാരുണ്യത്തിൻ പക്ഷമാണ്. സ്നേഹത്തിൻ അളവുകോൽ കാരുണ്യത്തിൻ പക്ഷമാണ്. കാരുണ്യമില്ലാത്ത മനസ്സൊരിക്കലും മനസ്സമാധാനം നേടില്ലൊരിക്കലും. തുടർന്നുള്ള വരികൾ ആലാപനവും സംഗീതവും അതിൻ്റെ വിഷ്വൽസും എല്ലാം കണ്ട് നിങ്ങൾ ആസ്വദിക്കുമല്ലോ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. കാരുണ്യമില്ലാത്ത മനസ്സ് ഒരിക്കലും മനസ്സമാധാനം നേടില്ലൊരിക്കലും. കാരുണ്യമില്ലാത്ത മനസ്സൊരിക്കലും മനസ്സമാധാനം നേടില്ലൊരിക്കലും. തന്നോടൊപ്പമുള്ളവരെ ദുഃഖത്തിൽ സാന്ത്വനിപ്പിക്കാം. തന്നോടൊപ്പമുള്ളവരെ ദുഃഖത്തിൽ സാന്ത്വനിപ്പിക്കാം. ജീവിക്കാനുള്ള പുതുവഴി തുറന്നു കൊടുക്കാനും കഴിയണമെന്നാണ് എൻ്റെ പക്ഷം. തന്നോടൊപ്പമുള്ളവരെ ദുഃഖത്തിൽ സാന്ത്വനിപ്പിക്കാൻ, ജീവിക്കാനുള്ള പുതുവഴി തുറന്നു കൊടുക്കാനും കഴിയണമെന്നാണ് എൻ്റെ പക്ഷം. സ്നേഹത്തിൻ അളവുകോൽ കാരുണ്യത്തിൻ പക്ഷമാണ്. സ്നേഹത്തിൻ അളവുകോൽ കാരുണ്യത്തിൻ പക്ഷമാണ്. നേട്ടങ്ങളുടെ പ്രയാണത്തിൽ കാരുണ്യത്തിൻ്റെ സ്പർശമേൽക്കണം. സ്നേഹത്തിൻ അളവുകോൽ കാരുണ്യത്തിൻ പക്ഷമാണ്. നേട്ടങ്ങളുടെ പ്രയാണത്തിൽ കാരുണ്യത്തിൻ്റെ സ്പർശമേൽക്കണം. മേന്മയുടെ കോലം തൊടി ശാശ്വതമല്ല ഈ ലോകത്തിൽ. മേന്മയുടെ കോലം തൊടിയിൽ ശാശ്വതമല്ല ഈ ലോകത്തിൽ. കാരുണ്യത്തിൻ സ്പർശത്തിലൂടെ മാത്രമേ അർത്ഥവത്തായി തീരൂ. മേന്മയുടെ കോലം തൊടിയിൽ ശാശ്വതമല്ല ഈ ലോകത്തിൽ. കാരുണ്യത്തിൻ സ്പർശത്തിലൂടെ മാത്രമേ അർത്ഥവത്തായി തീരൂ. അനുഭവങ്ങൾ എന്നിൽ വരുത്തിയ മാറ്റങ്ങൾ പറഞ്ഞെന്നു മാത്രം. അനുഭവങ്ങൾ എന്നിൽ വരുത്തിയ മാറ്റങ്ങൾ പറഞ്ഞെന്നു മാത്രം. എന്നുമെന്നും ഞാൻ ഈ ചിന്തയിലൂടെ മുന്നോട്ടു പോകുന്നു. എന്നുമെന്നും ഞാൻ ഈ ചിന്തയിലൂടെ മുന്നോട്ടു പോകുന്നു. നഷ്ടപ്പെടാനൊന്നുമില്ല പിന്നെയോ സ്നേഹത്തിൻ സ്പർശന സുഖം ലഭ്യമാകും. നഷ്ടപ്പെടാനൊന്നുമില്ല പിന്നെയോ സ്നേഹത്തിൻ സ്പർശന സുഖം ലഭ്യമാകും. ലോകം സുന്ദരമാക്കാൻ ഓരോരുത്തൻ്റെ മനസ്സിലും കാരുണ്യത്തിൻ്റെ നിഴൽ സ്പർശമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥന മാത്രം. എന്നുമെന്നും ഞാൻ ഈ ചിന്തയിലൂടെ മുന്നോട്ടു പോകുന്നു. നഷ്ടപ്പെടാനൊന്നുമില്ല പിന്നെയോ സ്നേഹത്തിൻ സ്പർശന സുഖം ലഭ്യമാകും. ലോകം സുന്ദരമാക്കാൻ ഓരോരുത്തൻ്റെ മനസ്സിലും കാരുണ്യത്തിൻ്റെ നിഴൽ സ്പർശമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥന മാത്രം. കാരുണ്യമില്ലാത്ത മനസ്സൊരിക്കലും മനസ്സമാധാനം നേടില്ലൊരിക്കലും. തന്നോടൊപ്പമുള്ളവരെ ദുഃഖത്തിൽ സാന്ത്വനിപ്പിക്കാൻ, ജീവിക്കാനുള്ള
പുതുവഴി തുറന്നു കൊടുക്കാനും കഴിയണമെന്നാണ് എൻ്റെ പക്ഷം. സ്നേഹത്തിൻ അളവുകോൽ കാരുണ്യത്തിൻ പക്ഷമാണ്. സ്നേഹത്തിൻ അളവുകോൽ കാരുണ്യത്തിൻ പക്ഷമാണ്. നേട്ടങ്ങളുടെ പ്രയാണത്തിൽ കാരുണ്യത്തിൻ്റെ സ്പർശമേൽക്കണം. നേട്ടങ്ങളുടെ പ്രയാണത്തിൽ കാരുണ്യത്തിൻ്റെ സ്പർശമേൽക്കണം. നേട്ടങ്ങളുടെ പ്രയാണത്തിൽ കാരുണ്യത്തിൻ്റെ സ്പർശമേൽക്കണം.